അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു സത്യവിശ്വാസി എപ്പോഴും സത്യസന്ധത പുലർത്തണം, നന്മകൾ മാത്രം കാണണം, നന്മകൾ മാത്രം ഷെയർ ചെയ്യണം, നന്മകൾ പ്രചരിപ്പിക്കണം എന്നതാണ് നമ്മുടെയൊക്കെ അടിസ്ഥാനം. എന്നാൽ വ്യാജ വാർത്തകളോടും അതുപോലെ തന്നെ വ്യാജ ആത്മീയതയോടും അതുപോലെ തന്നെ കപടതയോടുമൊക്കെ വലിയ താല്പര്യമാണ് മലയാളികൾക്കെന്നല്ല, ന്യൂ ജനറേഷനായ ഇപ്പോഴത്തെ ആളുകൾക്കൊക്കെ. ഇപ്പോൾ നെഗറ്റീവായ എന്തെങ്കിലും ഒരു വിഷയമിട്ടാൽ അത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്ന തരത്തിലേക്കുള്ള പ്രചരണങ്ങൾ കൊടുക്കും. നെഗറ്റീവായ എന്തെങ്കിലും സെലിബ്രിറ്റിയുടേതാണെങ്കിലും ഏതെങ്കിലും ഉസ്താദിൻ്റേതാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും അധ്യാപകൻ്റേതാണെങ്കിലും നെഗറ്റീവ് വാർത്തകളോടാണ് ആളുകൾക്ക് എപ്പോഴും കമ്പം. അതുകൊണ്ട് തന്നെ പല ആളുകളും, ഞാൻ ഈ വീഡിയോ പറയാനുള്ള കാരണം, നമ്മുടെ ഷിഹാബ് മലപ്പുറത്ത് നിന്ന് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് ആളുകൾ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ക്ലിപ്പാണ് ഈ വീഡിയോ സന്ദേശം പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു പെണ്ണിൻ്റെ പടം വെച്ചുകൊണ്ട് അവരുമായിട്ട് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോകുന്നു, കൈ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു വീഡിയോയാണ് അയച്ചു തന്നത്. ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, കാര്യം എന്താണെന്നുള്ളത് പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് എങ്ങനെയാണ് ഈ വ്യാജമായത് അല്ലെങ്കിൽ അസത്യമായത് അല്ലെങ്കിൽ ഈ ഇത്തരം കപടമായ കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ കഴിയുക, അംഗീകരിക്കാൻ കഴിയുക? ഒരിക്കലും സാധിക്കില്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സത്യസന്ധത എപ്പോഴും പുലർത്തണമെന്ന് വിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്കുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ആ മനുഷ്യൻ്റെ ഭാര്യയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊരു കയ്യിലിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് തമ്പ്ലൈനിലൊക്കെ ഇട്ട് അതിങ്ങനെ പ്രചരിപ്പിക്കുന്നതൊക്കെ എത്രത്തോളം അപകടകരമായ രീതിയാണ് എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇങ്ങനെയാണ് പല ആളുകളുടെയും നെഗറ്റീവായ കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ആഴപ്പരപ്പുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അത് പരിശോധിച്ചു നോക്കിയാൽ അതൊന്നും സത്യമല്ല, അതൊന്നും വാസ്തവമല്ല, അത് സത്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ വ്യൂസ് കൂട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് കൂട്ടുന്നതിന് വേണ്ടി ഇങ്ങനെ നെഗറ്റീവായ കാര്യങ്ങൾ ഇട്ടുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ഒരു നല്ല നിലപാടല്ല. ഇപ്പോൾ ഇസ്ലാമിനെ തകർക്കാൻ നിൽക്കുന്ന ആളുകളെ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും അവരൊക്കെ അസത്യമായ വാർത്തകൾ കൊണ്ടും അസത്യമായ കഥകൾ മെനഞ്ഞും അസത്യമായ ചരിത്രങ്ങൾ പടച്ചു വിട്ടുകൊണ്ട് യുക്തിവാദികളാണെങ്കിലും നാസ്തികരാണെങ്കിലും അതുപോലെ തന്നെ ഇസ്ലാം വിട്ടുപോയവരാണെങ്കിലും കുറേ കാര്യങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും ഒരു നാൾ പോലും അത് നിലനിൽക്കുകയില്ല എന്നതാണ് വാസ്തവം, യാഥാർത്ഥ്യം. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഷിഹാബിനോട് ഷിഹാബ് മാത്രമേ ഉള്ളൂ, ഷിഹാബിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ വീട്ടിൽ തന്നെയാണുള്ളത്. അത്തരം വ്യാജ വാർത്തകളോട്, ഏത് വ്യാജ വാർത്തയാണെങ്കിലും നമ്മൾ ഒരു വട്ടം അത് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് മനസ്സിലാക്കുക, അത് സത്യമാണോ, അത് ഉസ്താദിനെ കുറിച്ചാണെങ്കിലും ദീനിനെ കുറിച്ചാണെങ്കിലും ഹദീസിലുള്ളതിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ ഏത് വിഷയമാണെങ്കിലും ശരി, ഒന്ന് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അത് സത്യസന്ധമായ വാർത്തയാണോ അതല്ല വ്യാജമായ വാർത്തയാണോ എന്ന് നമ്മൾ ഒരു വട്ടം ആലോചിക്കേണ്ടത് സത്യവിശ്വാസിയുടെ നല്ല ലക്ഷണങ്ങളിൽ പെട്ടതാണ് എന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാണ് ഇസ്ലാമിൻ്റെ ദീനിൻ്റെ തത്വം. അത് മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. വ്യാജ വാർത്തകളോട് എന്നേക്കുമായിട്ട് നമ്മൾ വിട പറയുക, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതിനെ നമ്മൾ ഏറ്റെടുക്കാതിരിക്കുക, എപ്പോഴും അതിൽ നിന്നൊക്കെ നമ്മൾ അകലം പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തുഹു.